നിസ്കരിച്ച ഭാഷയിൽ ഖുതുബ നിസ്കരിക്കുന്നു, ഖുതുബ നിർവഹിച്ചു, ഖുതുബ ഓതിയ ഭാഷയിൽ നിസ്കരിച്ചു. നിസ്കാരത്തിനൊരു ഭാഷ, ഖുതുബക്കൊരു ഭാഷ. അങ്ങനെ സങ്കരവർഗ ജുമാ നബി തങ്ങൾ പഠിപ്പിച്ചില്ല. സങ്കരവർഗ ജുമാ റസൂലുള്ള പഠിപ്പിച്ചത് ജുമാ നിസ്കാരമാണ്, സങ്കരവർഗ ജുമാ അല്ല. അപ്പൊ അള്ളാഹുവിന്റെ റസൂല് കൽപ്പിച്ചതെടുക്കാതെ കൽപ്പിക്കപ്പെടാത്തത് ചെയ്യുന്നവർ, അങ്ങനത്തെ ഒരു കൂട്ടർ വരും എന്ന് പറഞ്ഞിട്ട് നബി തങ്ങൾ എന്താ പറഞ്ഞത്? SVS കാരാ, SSF കാരാ, മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകന്മാരെ, മുസ്ലിമീങ്ങളെ, എന്താ പറഞ്ഞത്? ഓ പള്ളി കമ്മിറ്റിക്കാരെ, മദ്രസാ കമ്മിറ്റിക്കാരെ, ഓ സംഘടനക്കാരെ, നിങ്ങൾ ഏത് സംഘടനയാണെങ്കിലും ശരി, ഞാനൊരു കാര്യം പറയട്ടെ, അത് ഞാൻ പറയുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഫമൻ ജാഹദഹും ബിയദിഹി ഫഹുവ മുഅ്മിൻ, വമൻ ജാഹദഹും ബിലിസാനിഹി ഫഹുവ മുഅ്മിൻ, വമൻ ജാഹദഹും ബിഖൽബിഹി ഫഹുവ മുഅ്മിൻ. മുഅ്മിനായിട്ട് മരിക്കണോ, മുഅ്മിനായിട്ട് ജീവിക്കണോ, ഈ കക്ഷികളോട് സമരം ചെയ്യണം. കൈകൊണ്ടുള്ള സമരം, കൈകൊണ്ടുള്ള സമരമാ SSF ബുള്ളറ്റിൻ എഴുതി വെക്കല്, പുസ്തകം എഴുതല്, ലേഖനം എഴുതല്, രാവിലെ സിറാജ് പത്രം കൊണ്ടുപോയിട്ട് വിതരണം ചെയ്യല്, ഒക്കെ കൈകൊണ്ടുള്ള സമരമാ. അതേപോലെ ഈ സദസ്സിൽ കസേര എടുത്തു വെക്കല് കൈകൊണ്ടുള്ള സമരമാ. അങ്ങനെ തുടങ്ങി നിയമപരമായി ചെയ്യാൻ പറ്റുന്ന കൈകൊണ്ടുള്ള സമരം, അതിൽ പെട്ടത് തന്നെയാണ് സദഖ ചെയ്യല്, മർക്കസിന് നന്നായൊരു സംഭാവന കൊടുക്കുക. അതുപോലെ തന്നെ നേരത്തെ പൊന്നോളസാവർ ഹിക്കമിയക്ക് സംഭാവന കൊടുക്കുക, മായദിന് സംഭാവന കൊടുക്കുക, സിറാജുൽ വെക്ക് നേർച്ച പൈസ കൊടുക്കുക, സംഭാവന കൊടുക്കുക, അതൊക്കെ കൈകൊണ്ടുള്ള സമരമാ. ഓ സുഹൃത്തുക്കളെ, ഈ സദസ്സിൽ സംഭാവന കൊടുക്കുന്നതും കൈകൊണ്ടുള്ള സമരമാണ്. നമ്മൾ ധാരാളം മുത്തല്ലിമീങ്ങളെ പോറ്റി വളർത്താൻ വേണ്ടി ഒരുപാട് അധ്വാനിക്കുന്നു, കൈകൊണ്ടുള്ള സമരമാണ്. അങ്ങനെ കൈകൊണ്ടുള്ള സമരം, വമൻ ജാഹദഹും ബിലിസാനിഹി ഫഹുവ മുഅ്മിൻ, നാവ് കൊണ്ട് സമരം ചെയ്തവനും ഒരു മുഅ്മിനാണ്. നാവ് കൊണ്ടുള്ള സമരമാണ് ഞാൻ ഇതുവരെ ചെയ്തത്. നാവ് കൊണ്ട് അത് അവരുടെ ദൂഷ്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, സുന്നത്ത് ജമാഅത്ത് ബോധ്യപ്പെടുത്തുക, അങ്ങനെ നാവ് കൊണ്ട് നല്ലത് പറഞ്ഞ് ഖുലൂലിന്നാസി ഹുസ്ന, ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്തുകൊണ്ട് നാവ് കൊണ്ടുള്ള സമരം, വമൻ ജാഹദഹും, അങ്ങനെ ചെയ്തവനും ഒരു മുഅ്മിനാണ്. കൈകൊണ്ട് സമരം ചെയ്തവനൊരു മുഅ്മിനാണ്, നാവ് കൊണ്ട് സമരം ചെയ്തവനൊരു മുഅ്മിനാണ്. വമൻ ജാഹദഹും ബിഖൽബിഹി ഫഹുവ മുഅ്മിൻ. സഹിഹായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരാൾ മനസ്സുകൊണ്ട് സമരം ചെയ്താൽ അവനും ഒരു മുഅ്മിനാണ്, മനസ്സുകൊണ്ട് സമരം ചെയ്തവനൊരു മുഅ്മിനാണ്. എന്റെ മകളെ ഞാൻ മുജാഹിദിന് കല്യാണം കഴിച്ചു കൊടുക്കൂല, മുജാഹിദിന്റെ മൗലവി നിന്നാ ഞാൻ തുടർന്ന് നിസ്കരിക്കൂല, മുജാഹിദിന് ഞാൻ പോയി സലാം കാച്ചൂല, മുജാഹിദുമായി ഞാൻ ബന്ധപ്പെടൂല, മുജാഹിദാണോ അവൻ, അവൻ മുജാഹിദാണോ എങ്കിൽ ആ മുജാഹിദിനെ രോഗം കാണാൻ ഞാൻ പോകൂല. ഇതൊക്കെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയതല്ലേ? ആ രേഖപ്പെടുത്തിയതനുസരിച്ച് മനസ്സുകൊണ്ട് അവരെ മാറ്റി നിർത്തിയാൽ, വമൻ ജാഹദഹും ബിഖൽബിഹി ഫഹുവ മുഅ്മിൻ, അവനൊരു മുഅ്മിനാണ്. അതിന്റെ ശേഷമുണ്ടേ ഒരു വാക്ക്, ഞങ്ങളെ സംഘടനകളെ, ഞങ്ങളെ സംരംഭങ്ങളെ, ഞങ്ങളെ നേതാക്കളെ, ഞങ്ങളെ പ്രസ്ഥാനത്തെ വല്ലാതെ കുറ്റം പറയുന്നവരില്ലേ? റബ്ബേ, അവർക്ക് മാപ്പ് കൊടുത്തവരെ നീ നന്നാക്കണേ അല്ലാഹ്, അവർക്കും നല്ലതിൽ കൂട്ടുചേരാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. നമ്മൾ അവരോട് വിരോധമല്ല, അവരുടെ ആഹ്റം നഷ്ടപ്പെടുത്തുന്നതിനുള്ള വേദനയാണ്. കാരണം സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയെ മാറ്റി നിർത്തണമെന്നത് അത് പേരോടിന്റെ അഭിപ്രായമല്ല, ഹലീൽ തങ്ങളുടെ അഭിപ്രായമല്ല, അത് കാന്തപുരം ഉസ്താദിന്റെ അഭിപ്രായമല്ല, അത് ഇ കെ ഉസ്താദിന്റെയോ കന്യത്ത് ഉസ്താദിന്റെയോ അഭിപ്രായമല്ല, അത് സഹാബത്ത് പഠിപ്പിച്ച നടപടിയാണ്, ഇമാമിങ്ങൾ പഠിപ്പിച്ച നടപടിയാണ്, അതിലൊരു ഇമാമിനും തർക്കമില്ല. അതാണ് ഇമാം ഖസ്സാലി റളിയല്ലാഹു രേഖപ്പെടുത്തിയത്, വത്തിഫാഖി സലഫിൽ ഉമ്മത്തി അലാ ദമ്മിൽ മുബ്തദിയതി വമുഹാജറതിഹിം വഖതി സ്വഹബതി മഅഹും. ഇമാം ഖസ്സാലി റളിയല്ലാഹു ഉസൂലിന്റെ ഗ്രന്ഥമായ കിതാബുൽ മുസ്തസ്ഫയിൽ പറയുകയാണ്, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുമായി മാറി നിൽക്കണം, അവരുമായുള്ള ബന്ധം വിച്ഛേദിക്കണം, അവരുമായി പിണങ്ങി നിൽക്കണം. അതിലൊരു സഹാബിക്കും തർക്കമില്ല, ഒരു ഇമാമിനും തർക്കമില്ല. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലഘട്ടം മുതൽ 3 നൂറ്റാണ്ടിൽ ജീവിച്ച ഉത്തമ നൂറ്റാണ്ടിലുള്ള ഒരു മഹാനും അതിൽ തർക്കമില്ല, ഒരിമാമിനും തർക്കമില്ലാത്ത സംഗതിയാണ്. ആരും തെറ്റിദ്ധരിക്കേണ്ടത് SVS ഒരു പരിവ
പരിപാടിയോ നയമോ മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. ഇമാമീങ്ങളും സഹാബികളും പറഞ്ഞതിൽ നിന്ന് ഒരണുമണി തൂക്കം വ്യത്യാസം വരുത്താൻ ഒരു മുസ്ലിമിനും അധികാരമില്ല. ഖൈറുൽ ഖുറൂനി ഖർനീ സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് നബിതങ്ങൾ പറഞ്ഞ ആ ഉത്തമ നൂറ്റാണ്ടിലെ ഒരു മഹാനും തർക്കമില്ലാത്ത കാര്യമാണതെന്ന് ഇമാം ഗസ്സാലി റഹിമഹുല്ലാ കിതാബുൽ മുസ്തഫയിൽ രേഖപ്പെടുത്തിയത് കാണാം. ഓ മുഅ്മിനീങ്ങളെ, അത് തന്നെയാ നബിതങ്ങൾ പറയുന്നത്, മനസ്സുകൊണ്ട് സമരം ചെയ്തവനൊരു മുഅ്മിനാണ്. ഇനി അടുത്തത് പറയട്ടെ, അവിടുന്ന് പറയുന്നു വലൈസ വറാദാലിക മിനൽ ഈമാനി ഹബ്ബതു ഖർദൽ, കൈകൊണ്ട് അതേ അനുവദനീയമായ സമരത്തിനില്ലാത്തവൻ, നാവുകൊണ്ട് എതിർക്കാനില്ലാത്തവൻ, മനസ്സുകൊണ്ട് വെറുക്കാനില്ലാത്തവൻ, മനസ്സുകൊണ്ട് സമരത്തിനില്ലാത്തവൻ, അവന്റെ ഹൃദയത്തിൽ കടുമണി തൂക്കം ഈമാനില്ല. പറയുന്നത് പേരോടല്ല, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഏത് റസൂലാണെന്ന് അറിയോ നിങ്ങൾ? ഇത്ബാനു ബിനു മാലിക്ക് സഹീഹുൽ ബുഖാരിയിൽ അടുത്ത് ഞാൻ കുട്ടികൾക്ക് ഒതുക്കി കൊടുത്ത ഹദീസാണ്. ഇത്ബാനു ബിനു മാലിക്ക് റളിയല്ലാഹു അൻഹു വന്നിട്ട് നബിയെ, എൻ്റെ കണ്ണിന് കാഴ്ചയൊക്കെ കുറഞ്ഞ്, എനിക്കിപ്പം മലവെള്ളൊരിക്കുന്ന സമയത്തൊന്നും ജമാഅത്തിന് വള്ളിയിൽ പോകാൻ കഴിയുന്നില്ല, ഞാൻ ഇമാമത്തുകാരുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലൊരു റൂം തങ്ങൾ വന്ന് നിസ്കരിച്ചു ഓപ്പണാക്കി തന്നാൽ വലിയ ഉപകാരം എന്ന് പറഞ്ഞിട്ട് ക്ഷണിച്ചപ്പോൾ വരാമെന്ന് പറഞ്ഞു. സിദ്ദീഖ് റളിയല്ലാഹു കൂട്ടി പോയി, ആ വീട്ടിൽ ചെന്നു, അവിടുന്ന് ഒരു സ്ഥലം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു, അവിടുന്ന് നിസ്കരിച്ചു. അങ്ങനെ നിസ്കരിച്ചതിന് ശേഷം അവിടെ ചെറിയ സദ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയത് കഴിക്കാതെ വിടൂല എന്ന് പറഞ്ഞ് അവിടെ തന്നെ നിർത്തി. അപ്പൊ നീണ്ട ഹദീസാണ്, ഞാൻ ചുരുക്കി പറയാണ്. അങ്ങനെ നബിതങ്ങൾ അവിടെ അങ്ങനെ നിൽക്കുമ്പോ എല്ലാവരും ഒരുമിച്ച് തൊട്ടടുത്തുള്ള ആളുകളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്മാറുള്ളാഹിന്റെ വീട്ടിൽ വന്നു എന്ന് കേട്ടിട്ട് എല്ലാവരും വന്നു, പക്ഷെ ഒരാളെ കാണുന്നില്ല. മാലിക് ബിനു ദുഹ്ശൻ എന്ന് പറയുന്ന ആളെ കാണുന്നില്ല. ഒരാൾ ചോദിച്ചു, അയിന മാലിക് ബിനു ദുഹ്ശൻ അല്ലേ ദുഹൈശൻ, എവിടെ പോയി മാലിക് ബിനു ദുഹ്ശൻ? ആരോ പറഞ്ഞു, അയാള് മുനാഫിക്കാണ്, അള്ളാഹിന്റെ റസൂലിനെ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ് റസൂൽ വന്നിട്ട് വരാഞ്ഞത്. അങ്ങനെയുള്ള വെറുപ്പുള്ള ആൾ വരൂലല്ലോ, ഉള്ളിൽ വിശ്വാസം ഇല്ലെങ്കിൽ വരൂലല്ലോ, അതുകൊണ്ടാ വരാഞ്ഞത്. അപ്പൊ നബി സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞു, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല. അദ്ദേഹം അള്ളാഹിന്റെ പൊരുത്തം മനസ്സിൽ കരുതി പറയുന്ന ആളാണ് അദ്ദേഹം. അങ്ങനെ അയാളെ പറ്റി പറയാൻ പാടില്ല. ഒരാളെ പറ്റി നമ്മൾ എങ്ങനെ അങ്ങ് പറഞ്ഞുകൂടരുത്, വളരെ ശ്രദ്ധിച്ചേ പറയാമോ? ശ്രദ്ധിച്ചിട്ടും പറയാം, നമ്മൾ തന്നെ വെറുതെ വേറൊരുത്തരെ പറ്റി കുറ്റം പറയാൻ പോകുന്നു, അതിന്റെ യാതൊരു ആവശ്യമില്ല. നമുക്ക് ഒരാളെ ചെയ്യുന്ന തെറ്റാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ അയാളെ നേരിട്ട് വിളിച്ച് ഉപദേശിക്കും, വേറൊരുത്തരുടെ കുറ്റവും പറഞ്ഞു കടന്ന് നമ്മൾ ആഹ്റം നഷ്ടപ്പെടുത്തണോ? ഇരിക്കട്ടെ, അങ്ങനെ പറയാൻ പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിച്ചവന്റെ പൊരുത്തം കരുതി പറയുന്ന ആളാണ്, പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് നബി നിങ്ങൾ അവിടുന്ന് താക്കീത് ചെയ്തു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, മാലിക് ബിനു ദുഹ്ശൻ നാട്ടിലില്ല, സ്ഥലത്തില്ല, ഏതോ പ്രദേശത്തുള്ള മാലിക് ബിനു ദുഹ്ശൻ റളിയല്ലാഹുവിന്റെ മനസ്സിലുള്ളത് നോക്കി പറയുകയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. കാരണം അവിടുത്തെ കാഴ്ച സാധാരണയല്ല, അവിടുത്തെ കേൾവി സാധാരണയല്ല, അവിടുന്ന് ഒരു സാധാരണ മനുഷ്യനല്ല.